ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുത്തങ്ങയിൽ സ്ഥിതി ചെയ്യുന്ന വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറി അവിടേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് നമുക്ക് വൈൽഡ് ലൈഫ് സഫാരിയും ചെയ്യാവുന്നതാണ്. ജീപ്പുകളിലും മിനി ബസ്സുകളിലുമാണ് വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലെ വൈൽഡ് ലൈഫ് സഫാരി നമുക്ക് നടത്തുവാൻ സാധിക്കുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് ഈ വൈൽഡ് ലൈഫ് സഫാരി നടത്തുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജീപ്പുകളും മിനി ബസ്സുകളുമാണ് ഇതിനായി ഒരുക്കിയിട്ടിരിക്കുന്നത്. ഇതാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസ്. അവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഈ മിനി ബസ്സാണെങ്കിൽ ഒരാൾക്ക് 300 രൂപയാണ് ടിക്കറ്റ് ചാർജ്. കൂടാതെ ജീപ്പ് സഫാരി ആണെങ്കിൽ ഒരു ജീപ്പിന് 2500 എന്ന രീതിയിലാണ് ടിക്കറ്റ്. 7 പേർക്ക് കയറാം. ഈ വൈൽഡ് ലൈഫ് സഫാരി രാവിലെ 7 മണി മുതൽ 10 മണി വരെയും വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെയും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ സമയങ്ങളിൽ വന്നാൽ മാത്രമേ നമുക്ക് ഈ മുത്തങ്ങ വൈൽഡ് ലൈഫ് സഫാരി എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഈ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ കുറച്ച് കാട്ടാനകൾ ഇവിടെ അകപ്പെട്ടതും ഇവിടുന്ന് പിടിക്കപ്പെട്ടതുമായ കാട്ടാനകളെ കുങ്കിയാനകളായി നിലനിർത്തിയിട്ടുണ്ട്. കാട്ടാനകളെ പിടിക്കാൻ വേണ്ടി സഹായിക്കുവാനാണ് ഇത്തരം ആനകളെ നിർത്തിയിട്ടുള്ളത്. ഇത് അവിടെയുള്ള ഒരു കുട്ടിയാനയാണ്. വനത്തിൽ നിന്ന് എങ്ങനെയോ കൂട്ടം തെറ്റി വന്ന ഒരു കുട്ടിയാനയാണ് ആ കാണുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ വന്യജീവികളെ കാണാം എന്നാണ് ഈ സഫാരി ബസ്സിലുള്ള ഗൈഡ് നമ്മൾക്ക് നൽകിയ നിർദ്ദേശം. അവിടെ നമുക്ക് കാട്ടാനകളെ കാണാം. ആ കാണുന്നത് ഒരു കാട്ടാനക്കൂട്ടമാണ്. ശബ്ദം കേട്ട് കുറച്ച് അംഗങ്ങൾ ഉള്ളിലോട്ട് വലിഞ്ഞതാണ്. ഇവിടെ ഒരു കൊമ്പനെ കാണാം. തൊട്ടടുത്ത് വേറൊരു ആന കൂടിയുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോൾ ഏകദേശം ഒരു 10ഓളം കാട്ടാനകൾ ഉണ്ട്. അതിൽ ഒരു 3 എണ്ണത്തിനെ നമുക്ക് നല്ല രീതിയിൽ കാണുവാൻ സാധിക്കും. മറ്റേതൊക്കെ മരത്തിൻ്റെ ഇടയിലൊക്കെ ഒളിച്ചിരിക്കുകയാണ്. ശബ്ദം കേട്ടതുകൊണ്ടാണ്. ശബ്ദമെടുക്കാതെ നിശബ്ദമായിരുന്നാൽ നല്ല കാഴ്ചകൾ കാണുവാൻ പറ്റും. വയനാട് സുൽത്താൻ ബത്തേരിയിൽ PM2 എന്ന് പറയുന്ന ഒരു കാട്ടാന ഏറെ നാശം വിതച്ച സമയത്തായിരുന്നു നമ്മുടെ ഈ സഫാരി. പിന്നീട് അതിനെ വനം വകുപ്പും വെറ്റിനറി ഡോക്ടേഴ്സും എല്ലാവരും ചേർന്ന് മയക്കവെടി വെച്ച് പിടിച്ച് ഈ മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലെ ആന കേന്ദ്രത്തിലാണ് കൊണ്ടുവന്നത്. കാട്ടാന കേന്ദ്രത്തിലാണ് കൊണ്ടുവന്നത്. പിന്നീട് അവിടെ വെച്ച് ഇവിടെ നിന്നുള്ള കുങ്കിയാനകളാണ് ആ ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. പിന്നീട് ആ ആനയെ മെരുക്കി ഇവിടെ തന്നെ താമസിപ്പിക്കുകയും ഒരു കുങ്കിയാനയായി പരിശീലിപ്പിച്ചെടുക്കുകയും ചെയ്യുകയാണ് പതിവ്. പാൻഡുലർ മഗ്ന എന്നാണ് PM2ൻ്റെ മുഴുവൻ നാമം. കേരളത്തിൽ ഏകദേശം 190 മുതൽ 200 കടുവകളാണുള്ളത്. അതിൽ ഏകദേശം 100ന് പുറത്ത് കടുവകൾ ഈ വയനാട് വന്യജീവി സങ്കേതത്തിലുണ്ടെന്നാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം അതിൽ കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. അനേകം പുള്ളിമാനുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ആക്സസ് ഡീർ ഓർ സ്പോട്ടഡ് ഡീർ എന്നാണ് ഇതിന് പറയുന്നത്. മനോഹരമായ കാഴ്ചയാണ്. 344 സ്ക്വയർ കിലോമീറ്ററാണ് മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൻ്റെ വിസ്തീർണം. ആന, കടുവ, പുലി, സിംഹവാലൻ കുരങ്ങുകൾ, പിന്നെ മയിൽ, മാനുകൾ, വിവിധ തരം മാനുകൾ, പിന്നെ കരടികൾ, സ്ലോത്ത് ബിയർ എന്നിവയാണ് പ്രധാനമായും ഈ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ കാണപ്പെടുന്നത്.
ഈ വനത്തിൽ സിംഹവാലൻ കുരങ്ങുകളുണ്ട്. ആ കാണുന്നത് സിംഹവാലൻ കുരങ്ങാണ്. കുറച്ച് അംഗങ്ങൾ ഇവിടെയുണ്ട്. മാൻകൂട്ടവും സിംഹവാലൻ കുരങ്ങുകളും അവിടെ കാണാം. ആ കാണുന്നത് മയിലുകളാണ്. നേരിട്ട് കാണുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ കാണാൻ സാധിക്കും. പുറകിൽ കാണുന്നത് മാനുകളാണ്. അവിടെ ഒരു കാട്ടാനക്കൂട്ടമുണ്ട്. ആ കാണുന്നത് ഒരു കാട്ടാനയാണ്. കാട്ടാനയുടെ തല മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഒരു കൂട്ടം തന്നെ അവിടെ ഉണ്ട്. വയനാട് മുത്തങ്ങ ഭൂസമരം നടന്ന പ്രദേശമാണ് ഈ കാണുന്നത്. ഈ സഫാരി വാനിലെ ഗൈഡ് പറഞ്ഞു തന്നതാണ്. ഇവിടെയാണ് ആ കുടിൽകെട്ടി സമരം നടന്ന സ്ഥലം.
സഫാരി റൈഡിൽ വന്യമൃഗങ്ങളെ കാണുക എന്നത് ഒരു ഭാഗ്യം കൂടി ആവശ്യമായ കാര്യമാണ്. എപ്പോഴും നമുക്ക് വന്യമൃഗങ്ങളെ കാണുവാൻ സാധിച്ചെന്ന് വരില്ല. ഭാഗ്യമുണ്ടെങ്കിൽ വളരെ അടുത്ത് വെച്ച് തന്നെ നമുക്ക് മൃഗങ്ങളെ കാണുവാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയുമായി പിന്നീട് വരാം. എല്ലാവർക്കും ഗുഡ് ബൈ.